ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു യാസ് ലൈഫ് സ്റ്റൈൽ. ഇന്ന് നമുക്കിവിടെ നല്ല നാടൻ വറുത്തരച്ച ചിക്കൻ കറി തയ്യാറാക്കാം. അതിനായി ഞാനിവിടെ 1 കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ഈ ചിക്കൻ നമുക്ക് ഒരു കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 സവാള അരിഞ്ഞതും 2 തക്കാളി അരിഞ്ഞതും കുറച്ച് വേപ്പിലയും 3 പച്ചമുളക് നടുകെ കീറിയതും ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1.5 സ്പൂൺ മല്ലിപ്പൊടിയും 1 സ്പൂൺ മുളക് പൊടിയും 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും 2.5 ടീസ്പൂൺ ഉപ്പും പൊടിയും 1 സ്പൂൺ വെളുത്തുള്ളി ചതച്ചതും 1 ടീസ്പൂൺ പച്ചമുളക് ചതച്ചതും 1 സ്പൂൺ ഇഞ്ചി ചതച്ചതും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ആക്കിയിട്ട് 1/2 ഗ്ലാസ് വെള്ളവും ഒഴിച്ചിട്ട് ഈ കുക്കർ 4 വിസിൽ വരുന്നത് വരെ വേവിക്കാൻ വെക്കാം. ചിക്കൻ വേവാകുമ്പോഴേക്കും നമുക്ക് ഇതിലേക്കുള്ള തേങ്ങ വറുത്തെടുക്കാം. അതിനായി ഒരു പാൻ വെച്ച് ഇതിലേക്ക് 1 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് 1 ടീസ്പൂൺ വലിയ ജീരകവും 4 ചെറിയ ഉള്ളിയും 3 അല്ലി വെളുത്തുള്ളിയും 2 ഏലക്കായും ഇട്ട് കൊടുക്കുക. ഇതൊന്ന് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് 1 കപ്പ് ചിരകിയ തേങ്ങയും 2-3 ഇല വേപ്പിലയും ചേർത്ത് നന്നായി ഒന്ന് വറുത്തെടുക്കുക. തേങ്ങ ഒന്ന് പച്ചമണം വിട്ട് വന്നാൽ ഇതിലേക്ക് 1 ടീസ്പൂൺ കറുകപ്പട്ട പൊടിച്ചതും ചേർത്ത് നന്നായി ഒന്ന് വറുത്തെടുക്കുക. വറുത്ത ഈ തേങ്ങ നമുക്ക് ഒരു ജാറിലേക്ക് ഇട്ട് 4 സ്പൂൺ വെള്ളവും ഒഴിച്ച് നന്നായി ഒന്ന് അരച്ചെടുക്കുക. അധികം വെള്ളമില്ലാതെ വേണം ഇത് അരച്ചെടുക്കാൻ, അല്ലെങ്കിൽ ഇങ്ങനെ തരി തരി ആയിട്ട് ഇതിൽ നിൽക്കും. നല്ല മഷി പോലെ അരച്ചെടുക്കാം നമുക്കിത്. ചിക്കൻ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തേങ്ങയുടെ ഈ അരപ്പ് ഈ ചിക്കനിലേക്ക് ചേർത്ത് ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ കറി ഒന്ന് തൂമിച്ചെടുക്കണം. അതിനായി ഒരു പാൻ വെച്ച് അതിലേക്ക് 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നാൽ 5 ചെറിയ ഉള്ളി ചെറുതായിട്ടൊന്ന് അരിഞ്ഞതും വേപ്പില ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഈ ഉള്ളി ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ നമുക്കിത് ഈ കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ നല്ല നാടൻ വറുത്തരച്ച ചിക്കൻ കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. നിങ്ങളിതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. താങ്ക് യു.